നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടും ഐഎസ്എല്ലുമായിട്ടും ബന്ധപ്പെട്ട അപ്ഡേറ്റ്സിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് അടുത്ത വാർത്ത കഴിഞ്ഞ പോയ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുക്രൈൻ താരമായിട്ടുള്ള ഇവാൻ കലിയുസിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ലോൺ അടിസ്ഥാനത്തിലായിരുന്നു ഇവാൻ കലിയുസിനെ കളിച്ചിട്ടുണ്ടായിരുന്നത് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 18 മാച്ചുകൾ കളിച്ച താരം 4 ഗോളുകളും ഒരു അസിസ്റ്റുമായിരുന്നു സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ലോൺ അടിസ്ഥാനത്തിൽ കളിച്ച താരം തന്റെ പഴയ ക്ലബിലേക്ക് ഇപ്പോൾ മടങ്ങിപ്പോയിട്ടുണ്ട് താരത്തിന് നിലവിലെ യുക്രൈൻ ക്ലബിനോടൊപ്പം താരം ട്രെയിനിങ് ചെയ്യുന്നതിന്റെ ചിത്രങ്ങളൊക്കെ ആ ഒരു ക്ലബ്ബ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു എന്തായാലും ഇനി ആ ഒരു ക്ലബിന് വേണ്ടി ഇവാൻ കലിയുസിനെ തന്റെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള ആയുഷ് അധികാരിയെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ് നമുക്കറിയാം താരം കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് എടുത്തതിനു ശേഷം ആയുഷ് അധികാരിയെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത് ചെന്നൈയിൻ എഫ് സി ആയിരുന്നു ചെന്നൈ എഫ് സി ആവട്ടെ 50 ലക്ഷം രൂപ ട്രാൻസ്ഫർ ഫീ മുടക്കിയിട്ടാണ് താരത്തിനെ സ്വന്തമാക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ ഒരു ഡീലിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിട്ടുള്ളത് 50 ലക്ഷം രൂപയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിന് വേണ്ടി കളിക്കാനായിട്ട് ഒരുപാട് അവസരങ്ങളൊന്നും ലഭിക്കാതെ പോയ ഒരു താരം കൂടിയാണ് ആയുഷ് എന്നിരുന്നാലും അടുത്ത സീസണിൽ ചെന്നൈ എഫ് സിക്ക് വേണ്ടി കളിക്കാനായിട്ട് ആയുഷിന് കൂടുതൽ അവസരങ്ങളൊക്കെ ലഭിക്കട്ടെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം അടുത്തൊരു വാർത്ത കഴിഞ്ഞ പോയ സീസണിൽ എഫ് സിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്ന സ്പാനിഷ് താരമായിട്ടുള്ള അൽവാരോ വാസ്കസിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഏതൊരു ബ്ലാസ്റ്റേഴ്സ് ആരാധകനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അൽവാരോ വാസ്കസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ വരണമെന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശക്തമായിട്ട് പരക്കുന്ന ഒരു വാർത്തയാണ് അൽവാരോ വാസ്കസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ വരുന്നു എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള അഡ്രിയാൻ ലൂണയുടെ സ്റ്റോറിയിലൂടെയാണ് ഈ ഒരു റൂമറിന് വീണ്ടും തുടക്കമിട്ടത് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന പേജ് റിപ്പോർട്ടിനനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് അൽവാരോയെ സ്വന്തമാക്കാനായിട്ട് ഇതുവരെ നീക്കങ്ങളൊന്നും നടത്തിയിട്ടില്ല അൽവാരോ വാസ്കസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ വരുന്നു എന്നുള്ള വാർത്ത തീർത്തും അടിസ്ഥാനമില്ലാത്ത വാർത്തയാണ് എന്നാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നിരുന്നാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഏറെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണിത് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ് ആയിരുന്ന ജോസഫ് സൊറ്റോരയ്ക്ക് പരിക്കേറ്റ് പുറത്തായതോടെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി 3 വിദേശ സൈനിങ് നടത്തേണ്ടതുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങിനായി കാത്തിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരും എന്നിരുന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക കൂടുതൽ ഐസിലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് കാരനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ അബിൾ ചെയ്യാൻ മറക്കരുത് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം